ഹെൽത്തി സാലഡ് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് വിഷം അടിക്കാത്ത സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ രാവിലെ വിചാരിച്ചു. അപ്പം തേങ്ങ പൊതിച്ചപ്പോൾ ഒരു മൂന്ന് തേങ്ങ കിട്ടി കേട്ടോ. അത് മുളച്ച് വന്നായിരുന്നു. അപ്പം അത് മൂന്നെണ്ണം എടുത്തുകൊണ്ട് വന്നു ഞാൻ. അപ്പം നമുക്ക് അവനെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുത്താലോ? അതിനകത്ത് ഇത് കണ്ടേ, എന്തോരം ഉണ്ടെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. എന്നാലും കുലുങ്ങളൊന്നും ഉണ്ടായില്ല. ആ അതാ വന്നു കേട്ടോ. അങ്ങനെ അത് റെഡിയായി. നമുക്ക് അടുത്തവനെ ഒന്ന് പൊട്ടിച്ചാലോ നോക്കാം. അങ്ങനെ നമുക്ക് അടുത്തൊന്ന് പൊട്ടിച്ച് നോക്കാം. അതിനകത്തും ഉണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. അതിനകത്തും ഉണ്ട് ഫുള്ളായിട്ട്. അപ്പം നമുക്കിതൊന്ന് കിള്ളി കിഴിച്ചെടുക്കണ്ടേ. കണ്ടോ ഒരെണ്ണം അങ്ങനെ പോന്നു. അപ്പം നമുക്കിതുവരെ ഒരു കത്തിയൊക്കെ വെച്ച് അങ്ങനെ കിള്ളിയെടുക്കാം. കണ്ടോ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ഒറിജിനലുള്ള സാധനങ്ങളല്ലേ, വിഷമൊന്നും അടിക്കാത്ത നമ്മുടെ വീടുകളിലുണ്ടാവുന്ന സാധനം. അപ്പം ഞാനിതൊക്കെ ഒന്ന് കിള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടത്തിയെടുത്തു. ഇതാ ഇനി നമ്മുടെ വീട്ടിലുണ്ടായ ഒരു വെള്ളരിക്ക എടുക്കണം. വെള്ളരിക്കയും ചെറുനാരങ്ങ ഒരു ശകലം മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കവനെ ഒന്ന് വട്ടം വട്ടം അരിഞ്ഞിട്ട് കൊടുത്താലോ. മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. മുളക് കൃഷി ചെയ്താണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടി അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, കുട്ടികൾക്ക് കഴിക്കേണ്ടതല്ലേ. ഒരു ശകലം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് പിഴിഞ്ഞ് ചേർക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ആ മല്ലിയിലയൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇളക്കി കഴിച്ചാൽ മതി. നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇപ്പം എല്ലാവരും എടുത്തോളൂ കേട്ടോ, നമ്മുടെ സാലഡ് റെഡിയായി. മറക്കണ്ട, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീണ്ടും ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ. ബൈ ബൈ.